ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് മാരുതി സുസുക്കി ഒമിനിയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമർ കംപ്ലയിൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി കയറുന്ന സമയത്ത് വണ്ടി റേസ് ആവുന്നു, വണ്ടി മൂവ് ആവുന്നു. അതായത് നല്ല ഈ ലോഡൊക്കെ എടുത്തിട്ട് വണ്ടി കയറുന്ന സമയത്ത് നല്ല രീതിയിൽ വണ്ടി കയറുന്നില്ല. എഞ്ചിൻ റേസ് അല്ലാണ്ട് വണ്ടി മേളിലോട്ട് കയറുന്നില്ല. അല്ലെങ്കിൽ വണ്ടി റിവേഴ്സ് എടുത്ത് വന്നിട്ട് നല്ല സ്പീഡിൽ വണ്ടി കയറി കഴിഞ്ഞാൽ ആ ഒരു ലോഡിലാണ് കയറും. അല്ലാണ്ട് നമ്മൾ പകുതിക്ക് നിർത്തിയിട്ട് പിന്നീട് ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ആക്സിലേറ്റർ ക്ലച്ച് ലോഡ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിൻ റേസ് ആവുന്നതല്ലാതെ വണ്ടി കയറുന്നില്ല. അതാണ് ഈ വണ്ടിയുടെ കംപ്ലയിൻറ്റ്. അതുപോലെ തന്നെ വേറൊരു കംപ്ലയിൻറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഫ്രണ്ട് ലോഡ് കയറിയിട്ട് വണ്ടി പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഞെരുങ്ങുന്ന പോലത്തെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു ഞെരുങ്ങുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് ഈ രണ്ട് കംപ്ലയിൻ്റാണ് ഈ വണ്ടിക്ക് ഉള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഗിയർ ബോക്സും അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കംപ്ലയിൻറ്റ്, വണ്ടി കയറാത്തതിൻ്റെ കംപ്ലയിൻറ്റ് എന്താണ്, അതുപോലെ തന്നെ ആ ഒരു ഞെരുക്കം സൗണ്ട് കേൾക്കുന്ന സൗണ്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സ് അഴിച്ച് വെച്ചിട്ടുണ്ട്, ക്ലച്ചും കാര്യങ്ങളെല്ലാം അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റിലീസ് ബെയറിംഗ് ആണ്. ഇതിനകത്ത് ഇതിൻ്റെ പ്രൊപ്പൽ ഷാഫ്റ്റ് വരുന്നത്, ജോയിൻറ്റ് വരുന്നത്. അപ്പോൾ വണ്ടി കയറാത്ത കംപ്ലയിൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളും റിലീസ് ബെയറിംഗ് എല്ലാം അഴിച്ച് വെച്ചിട്ട് ഇതിനകത്ത് ഫുള്ള് പൊടിയായിരുന്നു, അതെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഇതാണ്. ഇതിൻ്റെ ക്ലച്ച് വരുന്നത്, ഈ ക്ലച്ച് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ഇതിൻ്റെ തീർന്നിരിക്കുന്നത്. ഏകദേശം റിവിറ്റ് പിടിക്കാറായി, പക്ഷേ റിവിറ്റ് പിടിച്ചിട്ടില്ല. ഏകദേശം ഇതിൻ്റെ റിവിറ്റ് പിടിക്കാറായി നിൽക്കുന്ന ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ മനസ്സിലാവും. ഈ സൈഡൊക്കെ അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏകദേശം റിവിറ്റ് പിടിക്കാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പ്രഷർ പ്ലേറ്റ് നോക്കാം. പ്രഷർ പ്ലേറ്റിൻ്റെ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ തേയ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 1-2 ഫിംഗർ പൊങ്ങി നിൽപ്പുണ്ട്, 1-2 ഫിംഗർ താന്നു നിൽപ്പുണ്ട്. മീൻസ് ഇതിൻ്റെ പ്രഷർ പ്ലേറ്റും പോയതാണ്. അപ്പോൾ മെയിനായിട്ട് എൻജിൻ റേസ് ആവാനുള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക് തീർന്നതാണ് എൻജിൻ റേസ് ആവാനുള്ള ഒരു കാരണം. നമ്മൾ ലോഡൊന്നും ഇല്ലാണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ആ ഒരു ലെവലിൽ കയറ്റമൊക്കെ കയറി. പക്ഷേ നമ്മൾ നിർത്തിയിട്ട് പിന്നെ നല്ല ലോഡ് ഉള്ള സമയത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ കയറ്റം കയറുന്ന സമയത്ത് ആ ലോഡ് വലിക്കാൻ ഈ ക്ലച്ചിന് താങ്ങുന്നില്ല. മീൻസ് ഇതിൻ്റെ ക്ലച്ച് തീർന്നത് കൊണ്ട് സ്ലിപ്പായിട്ട് മാറുന്നതുകൊണ്ടാണ് ആ എഞ്ചിൻ റേസ് വരുന്നത്, വണ്ടി മുകളിലോട്ട് കയറാത്ത അവസ്ഥ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റിലീസ് ബെയറിംഗ് നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് മൂളിച്ചാണ് ഈ റിലീസ് ബെയറിങ്ങിന് ഉള്ളത്. അതുപോലെ തന്നെ പ്ലേയും നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. അപ്പോൾ ഈ ഗിയർ ബോക്സ് നമ്മൾ ക്ലച്ച് മാറാൻ വേണ്ടി ഗിയർ ബോക്സ് അഴിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് ഇതിൻ്റെ അഴുക്കും പൊടിയും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തേക്കുന്ന ഗിയർ ബോക്സാണ്. ഇതിനകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും പൊടിയും കാര്യങ്ങളും എല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതേപോലുള്ള ഫുള്ള് പൊടിയാണ് ഇതിനകത്ത് ഇരുന്നത്, അതെല്ലാം നമ്മളിപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്ത് എടുത്താണ്. അപ്പോൾ ഇനി അടുത്ത ഒരു കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ലോഡ് വേണമെന്നില്ല, ഇല്ലാണ്ട് നമുക്ക് സൗണ്ട് കേൾക്കും. പക്ഷേ നമ്മൾ ഫ്രണ്ടിലോട്ട് വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് നല്ല ലോഡ് ഉണ്ടെങ്കിൽ, ചെറിയ രീതിയിലുള്ള ലോഡ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഞെരക്കം സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊപ്പൽ ഷാഫ്റ്റാണ്. അപ്പോൾ ഈ പ്രൊപ്പൽ ഷാഫ്റ്റിൻ്റെ 2 UJ ക്രോസ് എന്ന് പറയും. ഇവിടെ ഒരു UJ ക്രോസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരു UJ ക്രോസ് വരുന്നുണ്ട്. അപ്പോൾ ഈ UJ ക്രോസിൻ്റെ ഉള്ളിൽ വെള്ളം കയറുമോ അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് ഇതിൻ്റെ ബെയറിങ് നീഡിലാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ബെയറിങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഞെരുക്കം പോലത്തെ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഗിയർ ബോക്സ് സൈഡാണ്, ഈ ഭാഗത്താണ് ഗിയർ ബോക്സ് വരുന്നത്. ഗിയർ ബോക്സിൻ്റെ ടെയിലിലോട്ട് കയറി കിടക്കുന്ന ഭാഗമാണ് ഈ സൈഡ് വരുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ സീലും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഗിയർ ബോക്സിനാണ് സീൽ വരുന്നത്. ആ സീലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇത് അങ്ങോട്ട് കയറി ഉള്ളിലോട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഗിയർ ബോക്സിൻ്റെ ടെയിലിലെ സീൽ പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് സൗണ്ട് കേൾക്കാനുള്ളൊരു കാരണം നോക്കാം. ഇതാണ് ഇതിൻ്റെ UJ ക്രോസ് ഒരെണ്ണം വരുന്നത്. നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ഫ്രീ ആയിട്ട് തിരിയണം. ഇത് ഉടക്കിയാണ് തിരിയുന്നത്, ഒന്നാമത്തെ കാര്യം. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴും ഉടക്കിയാണ് ഇത് തിരിയുന്നത്. അതായത് വെട്ടി തിരിയുന്ന പോലെയുണ്ട്. ഈ ഭാഗത്ത് നല്ല ടൈറ്റാണ്, വെട്ടിയാണ് തിരിയുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രീ ആയിരിക്കണം. ഇത് ഉടക്കിയാണ് തിരിയുന്നത്. അപ്പോൾ ഈ UJ ക്രോസ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഇത് തുരുമ്പും കാര്യങ്ങളൊക്കെ കയറിയിരിക്കും. ഇതിനകത്ത് വെള്ളമൊക്കെ കയറിയിരിക്കുന്ന സമയത്ത് കുറേ കാലപ്പഴക്കം കൊണ്ട് ഇതിൻ്റെ ഗ്രീസും കാര്യങ്ങളൊക്കെ പോകും. കാരണം ഗ്രീസും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നീഡിൽ തുരുമ്പ് പിടിക്കും. തുരുമ്പ് പിടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഉടക്ക് വരും. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ആ ഒരു ഉടക്ക്, സ്റ്റെപ്പായിട്ട് തിരിയുന്ന ആ ഒരു ഉടക്ക് ഇതിൽ ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഹൗസിങ്ങിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. അപ്പോൾ അത് നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഹൗസിങ്ങിൻ്റെ വശമാണ്. ഹൗസിൻ്റെ വശത്ത് നമ്മൾ ഈ ഒരു ഇത് നോക്കുമ്പോൾ നല്ല ഫ്രീ ആണ് ഉള്ളത്. പക്ഷേ ഇത് അങ്ങോട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കുന്നില്ല.
നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നില്ല. അപ്പോൾ ഇത് ഒരു സൈഡിലോട്ടേ തിരിയുന്നുള്ളൂ, ഒരു സൈഡിൽ ഫ്രീ ആണ്, ഒരു സൈഡിലോട്ട് തിരിയുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ രണ്ട് സൈഡും ഫ്രീ ആയാൽ മാത്രമേ വണ്ടിക്ക് കറക്റ്റുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടുകയുള്ളൂ. കാരണം ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്, ഇങ്ങനെയാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. മീൻസ് ഇങ്ങനെ ഫുള്ളായിട്ടുള്ള റൊട്ടേറ്റ് ചെയ്യുന്നത്. വണ്ടിയുടെ ആക്ഷൻ അനുസരിച്ച് വണ്ടി മുകളിലോട്ടും താഴോട്ടും ഒക്കെ ജമ്പ് ചെയ്യുന്ന സമയത്ത്, ഹമ്പ് കയറുന്ന സമയത്തൊക്കെ ഈ പ്രൊപ്പൽ ഷാഫ്റ്റ് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ഒരു ചെറിയ ഒരു മൂവ്മെൻറ്റ് വരും. അപ്പോൾ ഈ ലോഡ് കയറുന്ന സമയത്ത്, സാധാരണ വണ്ടി ഓടുന്ന കേസിൽ ലോഡ് കയറുന്ന സമയത്ത് ഇതിന് ലോഡ് നല്ല രീതിയിൽ വരും. കാരണം ഇതിൻ്റെ ഒരു ആംഗിൾ ചെറിയ രീതിയിൽ മാറുന്ന സമയത്ത് ഇത് നമുക്കിങ്ങനെ തിരിയാനായിട്ട് ഇതിങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സൈഡ് മാത്രമേ ഫ്രീ വരുള്ളൂ, ഈ ഒരു സൈഡ് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതാണ് ആ ഒരു ഞെരുക്കം സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു അതായത് മെറ്റൽ തുരുമ്പ് ഭാഗങ്ങൾ നമ്മൾ ഞെരുങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ സൗണ്ട് കേൾക്കുന്നത് ആ ഒരു സൗണ്ടായിരിക്കും നമുക്ക് ലോഡിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും കോമൺ ആയിട്ട് വരുന്ന ഒരു കംപ്ലയിൻറ്റ് തന്നെയാണ്. ഇത് ഏതെങ്കിലും ഒരു സൈഡ്, ഇതിനെ സംബന്ധിച്ച് ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് യൂജ ക്രോസ് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നല്ല രീതിയിൽ ടൈറ്റാണ് വന്ന് നിൽക്കുന്നത്, മുകളിലോട്ട് പോകുന്നില്ല. പക്ഷേ ഈ ഒരു സൈഡിൽ നല്ല പക്ക ഫ്രീ ആണ്, പക്ഷേ ഇങ്ങോട്ട് ടൈറ്റാണ്. മീൻസ് ഇതിനകത്ത് നീഡിൽ ഫുള്ളായിട്ട് പോയിട്ട് അതിനകത്ത് മീൻസ് ഗ്രീസ് വെളിയിൽ പോയിട്ട് ഇതിനകത്ത് നീഡിൽ വെള്ളം കയറിയിട്ട് അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് ആ നീഡിൽ ജാമായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതെ വരുന്നത്. ഇത് ഒരു ശകലം മാത്രമേ മൂവ് ആവുന്നുള്ളൂ, നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഈ സൗണ്ട് കേൾക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഇതാണ് ഇതിൻ്റെ പുതിയ റിലീസ് ബെയറിങ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ പുതിയ ക്ലച്ച് ഡിസ്ക്. അപ്പോൾ ഈ ക്ലച്ച് ഡിസ്കിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, നേരത്തെ ആ റിവിറ്റ് ഏകദേശം ഇവിടെ മുട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ. പക്ഷേ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഗ്യാപ്പ് ഇതിൽ ഉണ്ട്. മീൻസ് ഇവിടെ കാണുന്ന ഈ വെട്ട് ഏകദേശം ഈക്വലാവുമ്പോൾ ക്ലച്ച് തീരാറായി തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ഈ വെട്ട് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ മുട്ടി നിൽക്കുകയാണ്. ചിലയിടത്തൊന്നും ആ വെട്ടേ ഇല്ല. ഈ ഭാഗത്തൊക്കെ വെട്ട് പൂർണ്ണമായിട്ടും കട്ടായിട്ട് പോയിട്ടുണ്ട്, ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ടും വെട്ട് കട്ടായിപ്പോയി. അപ്പോൾ മീൻസ് ക്ലച്ച് പൂർണ്ണമായിട്ടും തീർന്നു എന്നാണ്. ഇനി കൂടുതൽ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഫ്ലൈ വീൽ ഡാമേജ് ആവാനുള്ള ചാൻസും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ വണ്ടി വഴി കിടക്കാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വെട്ട് തീരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞത്. ഇതിൻ്റെ റിവിറ്റ് നോക്കിയാൽ മനസ്സിലാവും ഇത്രയ്ക്ക് ഗ്യാപ്പിലാണ് ഇതിൻ്റെ റിവിറ്റ് നിൽക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റ് ഇത് വാലിയുടെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. റിലീസ് ബെയറിങ്ങും വാലിയുടെ തന്നെയാണ് എടുത്തേക്കുന്നത്. നമ്മൾ കണ്ടതാണ് ക്ലച്ചിൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൽ വരുന്ന യൂജ ക്രോസിൻ്റെ രണ്ട് സൈഡിലെ യൂജ ക്രോസിൻ്റെ അവസ്ഥ. അപ്പോൾ ഒരെണ്ണം നല്ല രീതിയിൽ ഫ്രീ ഉണ്ട്, ഒരെണ്ണം ചെറിയൊരു ഫ്രീ ഉണ്ട്. ഒരെണ്ണം നമ്മൾ അല്ലാണ്ട് തിരിക്കുന്ന സമയത്ത്, അതായത് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഒരെണ്ണം വലിയ കുഴപ്പമില്ല, പക്ഷേ ഒരെണ്ണം നല്ല ഓടക്കാണ്. അതായത് നമ്മൾ ഹൗസിങ്ങിൻ്റെ സൈഡിൽ പോയപ്പോൾ ഒരെണ്ണം ഫ്രീ ആയിട്ട് തിരിയുന്നുണ്ട്, പക്ഷേ ഒരെണ്ണം നല്ല ടൈറ്റാണ്. അത് നമ്മുടെ കൈകൊണ്ട് തന്നെ തിരിക്കാൻ പറ്റില്ല. അപ്പോൾ തിരിക്കാൻ വരുമ്പോൾ വണ്ടി അത് ഫോഴ്സ് ചെയ്ത് തിരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു സൗണ്ട് കിട്ടുന്നത്, ഞെരുങ്ങുന്ന പോലുള്ള ഒരു സൗണ്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കംപ്ലയിൻറ്റ്. അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ലോഡ് വരുന്ന സമയത്ത് ഒരു ഞെരുങ്ങുന്ന സൗണ്ട് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ കംപ്ലയിൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റം വണ്ടി വലിക്കുന്നില്ല. ലോഡ് വെച്ചിട്ട് തീരെ കയറ്റം വലിക്കാത്ത ഒരു അവസ്ഥ. എഞ്ചിൻ റേസ് ആകുന്നുണ്ട്, പക്ഷേ വണ്ടി മൂവ് ആവുന്നില്ല. അപ്പോൾ ഇത് ക്ലച്ച് കംപ്ലയിൻ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂജ ക്രോസും രണ്ടും നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി കയറാൻ മടിക്കുന്നുണ്ട്, മൈലേജ് ഷോട്ട് ഉണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ക്ലച്ച് കറക്റ്റായിട്ട് നോക്കുക. ക്ലച്ച് പെഡൽ ഏറ്റവും മുകളിൽ വന്നിട്ടാണോ വണ്ടി മൂവ് ആവുന്നത് നോക്കുക. അങ്ങനെ മുകളിൽ വന്നിട്ടാണ് എന്നുണ്ടെങ്കിൽ ക്ലച്ച് തീരാറായി എന്നർത്ഥം. അതുപോലെ തന്നെ പിന്നെ ക്ലച്ചിന് നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലച്ച് തീരാറായി എന്നാണ് അർത്ഥം. ചില വണ്ടികളിൽ ചിലപ്പോൾ ക്ലച്ച് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ക്ലച്ച് കേബിൾ മുകളിൽ വന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ ക്ലച്ച് കേബിൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴും ഒരു 1/2 ഇഞ്ച് പ്ലേറ്റ് ഇട്ട് വേണം ക്ലച്ച് കേബിൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടാമത്തെ കേസിൽ എൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റാണ് കംപ്ലയിൻറ്റ്, അതിൻ്റെ യൂജ ക്രോസ് നമുക്ക് വന്നു. അപ്പോൾ മാരുതി സുസുക്കി ഒമിനിയുടെ ഒന്ന് വലിയ പ്രശ്നം, അതുപോലെ തന്നെ കയറ്റം കയറാത്ത കംപ്ലയിൻറ്റ്, ഒരു ഞെരുക്ക സൗണ്ട് കേൾക്കുന്ന ഒരു കംപ്ലയിൻറ്റ്. കൂടുതൽ റിവേഴ്സ് വരുമ്പോഴായിരിക്കും ആ സൗണ്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ ലോഡ് കയറുമ്പോഴായിരിക്കും ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.